പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റിനോൾട്ട് ഡസ്റ്ററിൻ്റെ ടൈമിംഗ് എങ്ങനെ സെറ്റ് ചെയ്യുക എന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ. ഇതേ സെയിം എഞ്ചിനാണ് റിനോൾട്ട് ഉണ്ട്, നിസാന്, അതേപോലെ മഹീന്ദ്രൻ്റെ വണ്ടിയുണ്ട്, അതേപോലെ അശോക് ലൈലാൻഡ്. ഈ വണ്ടികളിലൊക്കെ ഈ സെയിം ഇതേ എഞ്ചിൻ വരുന്നുണ്ട്. അപ്പോൾ ഇതേ ടൈമിങ്ങും ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ടൈമിങ് കാര്യമായിട്ട് വരുന്നത് ക്രാങ്കുമൽ, അതേപോലെ ക്യാമുമൽ, ഫ്യൂൽ പമ്പ്, ഡീസൽ പമ്പ്, ഈ മൂന്ന് ഇതിന്മേലാണ് കാര്യമായിട്ട് ഇതിൻ്റെ മാർക്കിങ്ങൾ. ആ മാർക്കിങ് ഏതൊക്കെയൊന്ന് നോക്കാം. ഇതിൻ്റെ ഈ കീ നേരെ മുകൾ പൊസിഷനായി വെക്കുക. അതേപോലെ തന്നെ ചാവികാടി അതേ പൊസിഷനിൽ വെച്ചിട്ട് ഫ്ലൈ വീലിൻ്റെ നമ്മളെ സ്റ്റാർട്ടിംഗ് മോട്ടറിൻ്റെ നേരെ താഴെ ഭാഗത്ത് ഒരു E14 എന്നുള്ള ഒരു ബോൾട്ട് കാണാം. അതും കൂടി അയച്ചെടുത്തിട്ട് അവിടെയും കൂടി ഒന്ന് ലോക്കാക്കാണ്ട്, ഇതേപോലെ കുറച്ച് നീളമുള്ള ഒരു ബോൾട്ട് എടുത്താണ്ട് അവിടെയും കൂടി ഒന്ന് ഇതേപോലെ ലോക്കാക്കി കൊടുക്കുക. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ലോക്ക് ഇതാണ്. ഈ രണ്ട് മാർക്ക് ഇടയാൽ നേരത്തെ പറഞ്ഞ ചാവികാടിയും ഇവിടെ ഈ ലോക്കും കൂടി ഇട്ടാൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ലോക്ക് കഴിഞ്ഞ്. ഇത് ക്യാമിൻ്റെ ലോക്ക് എന്നത് ക്യാമിൻ്റെ സോക്കറ്റും അതേപോലെ തന്നെ ഹെഡിൻ്റെ ഹോൾസും ഹെഡുമേലുള്ള ആ രണ്ടും കൂടിയും ലോക്ക് ചെയ്തേക്കാം. പമ്പിൻ്റെ സോക്കറ്റുമ്മലുള്ള പഞ്ച് ചെയ്ത മാർക്കും അതേപോലെ പമ്പിൻ്റെ തന്നെ ബാക്കിലുള്ള ബോൾട്ടിന് ഏകദേശം സെയിം ആക്കി വെക്കുക. കാരണം ഇവിടെ തന്നെ അതിൻ്റെ ടൈമിങ് വരിക. ബെൽറ്റ് ഇടുമ്പോൾ ക്യാമുമ്മലും ഇതേപോലെ ഒരു പഞ്ച് ചെയ്ത ഇത് കാണാം, മാർക്കിങ് കാണാം. ആ മാർക്കിങ്ങും ഈ മാർക്കിങ്ങും കൂടി 18 ടീത്ത് ഡിസ്റ്റൻസ് ഉണ്ടാവും. നമുക്ക് ബെൽറ്റ് ഇടുമ്പോൾ അപ്പം നോക്കാം. ഇപ്പോൾ ഇങ്ങനെ ഏകദേശം സെയിം ആക്കി വെച്ചാൽ മതി. അടുത്ത ഇനി ശ്രദ്ധിക്കാനുള്ളത് ടെൻഷനറാണ്. ടെൻഷനർ ഏത് ഭാഗത്തേക്കാണ് ടൈറ്റ് ആക്കേണ്ടതെന്ന് ടെൻഷനർമേൽ തന്നെ ആരോ മാർക്ക് ടച്ചിന് 6 അല്ലെങ്കിലാണ് ഇതിന് വേണ്ടത്. അടുത്ത ഏതായാലും ഇനി ടൈമിംഗ് ബെൽറ്റ് സെറ്റ് ചെയ്യുക. ഫസ്റ്റ് ക്രാങ്ക്, പിന്നെ ഐഡർ വീല്, പിന്നെ ഫ്യൂൽ പമ്പ്, പിന്നെ ക്യാം, പിന്നെ ടെൻഷനർ, അങ്ങനെയാണ് ഇത് വരിക. ബെൽറ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ നോക്കുക, ടെൻഷനറുടെ ഭാഗം തന്നെ ഫസ്റ്റ് കയറ്റുക, അതൊക്കെ ഐഡർ വീലിൻ്റെ ഭാഗം ഫുള്ള് കയറ്റുക, ടെൻഷനറുടെ ഭാഗം അവസാനം കയറ്റിയാൽ മതി. എന്നാലേ എല്ലാ ഭാഗവും ഒരേപോലെ ടൈറ്റായി നിൽക്കുള്ളൂ. അല്ലാതെ ബെൽറ്റ് ലൂസാവും, ടൈമിങ് മാറും. ചില കമ്പനീൻ്റെ ബെൽറ്റുമേ തന്നെ മാർക്ക് വരുന്നുണ്ട്, മാർക്ക് വരാത്ത ടൈപ്പും ഉണ്ട്. മാർക്ക് വരുന്നതായാൽ നമുക്ക് ഭയങ്കര സിമ്പിളാണ്. വേണ്ട അതേ പോയിന്റിൽ നേരെ വെച്ചുകൊണ്ട് ബെൽറ്റ് സെറ്റ് ചെയ്താൽ മതി. മാർക്ക് ഇല്ലാത്തതിനാണ് ഈ 18 ടീത്ത് നമ്മൾ എണ്ണി നോക്കിയിട്ട് വെക്കാറുണ്ട്. അതേപോലെ ബെൽറ്റ് ഫുള്ള് ഇറക്കി കൊടുക്കുക. പിന്നെ 18 ടീത്തിൻ്റെ കാര്യം ടെൻഷനറും കൂടി ടൈറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് മുതൽ ഇവിടെ വെച്ചാണ് 18 ടീത്ത് നോക്കേണ്ടത്. അടുത്ത് കഴിഞ്ഞ് ടെൻഷനർ ടൈറ്റ് ചെയ്യാം. ടെൻഷനർ ടൈറ്റ് ചെയ്യാൻ 6ൻ്റെ അല്ലെങ്കിലും അതേപോലെ 13ൻ്റെ റിങ്ങും, ഈ 2 ടൂളാണ് വേണ്ടത്. ടെൻഷനർ ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നല്ലോണം ടൈറ്റാക്കുകയും ചെയ്ത് പച്ച ലൂസാക്കുകയും ചെയ്ത് അതിൻ്റെ മാർക്ക് റെഡി ആക്കി വെച്ചാൽ ടൈറ്റ് ചെയ്യുക. ഞാനിപ്പോൾ വീഡിയോയിൽ മാർക്ക് ചെയ്ത ഭാഗത്തു നിന്ന് ആ ഭാഗത്തേക്കുള്ള 18 ടീത്തിൻ്റെ മാർക്കാണ് പമ്പിൻ്റെ ടൈമിംഗ് മാർക്ക് വരിക. ഇനി ബെൽറ്റൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാണോ അല്ലേന്ന് നോക്കാനും വേണ്ടി, ടൈമിങ് റെഡിയാണോ അല്ലേന്ന് നോക്കാനും വേണ്ടി ക്രാങ്ക് ഷാഫ്റ്റിനെ പിടിച്ച് 2 റൗണ്ട് തിരിക്കുക. 2 റൗണ്ട് അടിച്ചിട്ട് അതേപോലെ അതേ മാർക്കിൽ വരുന്നുണ്ടോയെന്ന് നോക്കുക. ക്രാങ്ക് ഷാഫ്റ്റും ക്യാമും ഫ്യൂൽ പമ്പും ഈ 3ഉം പഴയ നമ്മൾ വെച്ച അതേ മാർക്കിൽ വരുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ വന്നാൽ ടൈമിങ് റെഡിയാണ്. ടൈമിങ്ങിൻ്റെ കാര്യത്തിൽ വല്ല സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.